പെട്രോളിന്റെയും ഡീസലിന്റെയും റെക്കോർഡ് വില വർധന തുടരുന്നതിനിടെ ജനങ്ങളെ ദുരിതത്തിലാക്കി പാചക വാതക സിലിണ്ടറുകളുടെ വിലയും കൂട്ടി. ഗാർഹിക ഉപയോഗത്തിനുള്ള സിലിണ്ടറുകൾക്ക് 25.50 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ ഗാർഹിക സിലിണ്ടറുകളുടെ വില 841.50 രൂപയായി. വാണിജ്യ സിലിണ്ടറുകളുടെ വില 80 രൂപ കൂടി 1550 രൂപയുമായും വർദ്ധിച്ചു. എത്ര കൂട്ടിയാലും വാങ്ങാതിരിക്കാൻ കഴിയില്ലല്ലോ എന്നും ഗതികേടിനെ ചൂഷണം ചെയ്യുകയാണെന്നും വീട്ടമ്മമാർ പറയുന്നു. ശരണ്യ സ്നേഹജന്റെ റിപ്പോർട്ടിലേക്ക്. അടുക്കള ബജറ്റിന് എങ്ങനെയാണ്, ഒതുങ്ങോ? ബുദ്ധിമുട്ടാണ്, മുന്നോട്ട് പോകാൻ സാധാരണക്കാരന് ഒരു തരത്തിലും പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് ഗ്യാസായാലും ഇതൊക്കെ ആണെങ്കിലും നിത്യോപയോഗ സാധനങ്ങളല്ലേ, അതൊക്കെ വേണ്ടെന്ന് നമുക്ക് വെക്കാൻ പറ്റത്തില്ലല്ലോ. അത് കാരണം നമ്മൾ കിട്ടുന്നതിൽ ഒതുങ്ങി കഴിഞ്ഞു പോവുകയാണ്. കിട്ടുന്നത് കൊണ്ട് കൊടുത്തും വാങ്ങിക്കാതിരിക്കാൻ നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വാങ്ങിക്കുകയാണ്. ബുദ്ധിമുട്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. വളരെ 841 രൂപ എന്നുള്ളത് ഇന്നലെ വൈകിട്ട് വരെ കേട്ടില്ല, ഇന്ന് രാവിലെ 841 കേൾക്കുമ്പോൾ എന്ത് തോന്നുന്നുണ്ട്? ആ, മേടിക്കുന്ന കാര്യം ഓർക്കുമ്പോ ഇപ്പോഴേ പേടിയാകുകയാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ എന്ത് ചെയ്യാനാണ്, അല്ലാതെ നമുക്ക് നിവർത്തിയില്ലല്ലോ, മേടിക്കാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ. ചേച്ചിയുടെ വീട്ടിലെ എന്തൊക്കെ, ഇപ്പൊ കോവിഡ് ആണല്ലോ, സ്വാഭാവികമായിട്ട് ഒത്തിരി പ്രതിസന്ധികൾ എല്ലാവർക്കും ഉണ്ട് വീട്ടില്. അതിനിടക്ക് ഈ 1 രൂപയ്ക്ക് 1 രൂപയ്ക്ക് വളരെ പ്രാധാന്യമുള്ള കാലമല്ലേ ഇത്? അതെ അതെ, ചേട്ടനാണെങ്കിലും ഇപ്പൊ കയർ ഫാക്ടറി തൊഴിലാളിയാണ്, ജോലിയില്ലാതായിട്ട് 3 മാസം കൂടുതലായി. മോനാണേലും ഡെലിവറി ഫുഡിന്റെ പരിപാടിക്ക് പോവുകയാണ്, അവനെയാണെങ്കിലും വർക്കൊന്നും ഇല്ല. അപ്പൊ പെട്രോൾ ദൈനംദിന ആവശ്യമുള്ള ആളാണ് മോൻ? ആ അതെ, ബൈക്കിലാണ് എപ്പോഴും യാത്ര. അപ്പൊ അതിന് പെട്രോൾ വേണം. അപ്പൊ കിട്ടുന്നതിന്റെ മുക്കാൽ ഭാഗവും പെട്രോളിന് തന്നെ പോവുകയാണ്. പിന്നെ എന്റെ ചെറിയ ഒരു വരുമാനം കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഗ്യാസിനൊക്കെ വിലവർത്തനമായെങ്കിലും നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. 7 മണിക്ക് ജോലിക്ക് ഇറങ്ങി പോകേണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ എനിക്ക് കരിയലയോ വിറകോ വെച്ച് ഉണ്ടാക്കി എടുക്കാൻ പറ്റ ഭക്ഷണം പാകം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഗ്യാസ് തന്നെ എനിക്ക് അത്യാവശ്യമാണ്. എത്ര വിലയായെന്ന് പറഞ്ഞാലും മേടിക്കാതിരിക്കാൻ പറ്റത്തില്ല. ജനം വാങ്ങാൻ നിർബന്ധിതരാകുവാണല്ലേ? അതെ, നമ്മള് കടകളിലെല്ലാം ചുറ്റുപാടും കിടന്നാലും നമുക്ക് നിത്യോപയോഗ സാധനം വേണ്ടത് കാരണം നമ്മളുള്ളത് കൊടുത്ത് വാങ്ങി കഴിഞ്ഞോണ്ടിരിക്കുകയാണ്. വലിയൊരു തിരിച്ചടിയല്ലേ? അതെ അതെ, പാവപ്പെട്ടവനെ ചൂഷണം ചെയ്യുന്നത് തന്നെയാണ് ഇത്. ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിലുള്ള വിലവർദ്ധനമാണ് എല്ലാത്തിനും.